ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ചെറിയ വീഡിയോ ആണ്. വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അതിൻ്റെ ഒപ്പമുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. എങ്കിൽ മാത്രമേ എൻ്റെ ന്യൂ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വേനൽക്കാലത്തിൻ്റെതായ ഒരു സ്പെഷ്യൽ ജ്യൂസ് തയ്യാറാക്കാം. നാരങ്ങ കുറച്ച് കട്ട് ചെയ്ത് വെക്കാം. ആദ്യം തന്നെ അത്ര അധികമൊന്നും വേണ്ട, ഒരു ഹാഫ് നാരങ്ങ മതി. ഏറ്റവും വലിയ നാരങ്ങയാണെങ്കിൽ ഒരു ഹാഫ് നാരങ്ങ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതൊരു ജ്യൂസ് കൊണ്ട് നല്ല പുളിയും മധുരവും എല്ലാം കൂടെ നല്ല ടേസ്റ്റായിട്ട് സമ്മർ ജ്യൂസ് തയ്യാറാക്കാം. എൻ്റെ ഫ്രണ്ട്സൊക്കെ വീട്ടിൽ വരുമ്പോൾ അവർക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ജ്യൂസാണ് കേട്ടോ ഇത്. വീട്ടിൽ തന്നെ ഉണ്ടായ പാഷൻ ഫ്രൂട്ടാണ്. അപ്പോൾ ഈ സീസണിൽ അത്ര അധികമൊന്നുമില്ല, എങ്കിലും കുറച്ചൊക്കെ ഉണ്ടാകുന്നുണ്ട്. ആ പാഷൻ ഫ്രൂട്ട് നമുക്ക് ഇതുപോലെ ഒരു ചെറിയ പാത്രത്തിലിട്ട് ഇതുപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്യണം. മിക്സിയിൽ അടിച്ചതിൻ്റെ കുരുവെല്ലാം അടിച്ച് ചേർത്ത് കഴിക്കേണ്ട ഒരാവശ്യമില്ല. നാരങ്ങ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് തേനില്ലെങ്കിൽ പഞ്ചസാര ഇട്ട് ഉണ്ടാക്കാം. കുറച്ചുകൂടെ തേൻ ഒഴിച്ചു കൊടുക്കണം. ഇത് കൈകൊണ്ട് തന്നെ നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. നാരങ്ങ ശരിക്കും അങ്ങനെ ബ്ലെൻഡ് ചെയ്ത് ഓരോ പീസസ് അങ്ങനെ ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോഴത്തേനും നാരങ്ങയുടെ ജ്യൂസ് നമ്മുടെ ഈ പാഷൻ ഫ്രൂട്ടിലേക്ക് നല്ലോണം മിക്സ് ആയിക്കോളും. അപ്പോൾ ശരിക്കും മിക്സ് ആക്കാനായിട്ട് അല്പം നേരം ഒന്ന് അടിക്കണം. ഇത് 2 പേർക്ക് കുടിക്കാനുള്ള ജ്യൂസിനുള്ള പാഷൻ ഫ്രൂട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പം ഞാനൊരു ഗ്ലാസ് തയ്യാറാക്കാൻ പോവുകയാണ്. ഇതിലേക്ക് സോഡ ഒഴിച്ചു കൊടുക്കണം. സോഡ ഒഴിച്ചതിന് ശേഷം ബാക്കിയുള്ളത് വെള്ളം ആഡ് ചെയ്യുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ശരിക്കും നമുക്ക് സ്പൂണ് കൊണ്ട് മിക്സ് ചെയ്യാം. മിക്സിയിൽ അടിച്ചെടുക്കുന്നതിൽ നല്ല ഇതായിട്ട് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. പിന്നെ കുരു ഇത് കളയേണ്ട കാര്യമൊന്നുമില്ല. കുരു നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ കഴിക്കുന്നതുകൊണ്ടൊരു കുഴപ്പമില്ല. താങ്ക്സ് ഫോർ വാച്ചിങ്.